വെൽക്കം ടു കുക്കിംഗ് ഇറ്റ് സിമ്പിൾ. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് ഈസി ആയിട്ട് ഫ്രൈ പാനിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാൻ ഇനി ബേക്കറിയിൽ നിന്ന് പോയിട്ട് മാർബിൾ കേക്ക് ഒന്നും വാങ്ങിക്കേണ്ട, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. ബീറ്ററോ സാധനം ഒന്നും വേണ്ട, വെറും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഈസി ആയിട്ട് ഒരു ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാം. നല്ല സോഫ്റ്റും സ്പഞ്ചി ആയിട്ടുള്ള കേക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു വൈഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. വിസ്കും കയ്യിലില്ലാത്തവർക്ക് നിങ്ങൾക്ക് ഒരു മിക്സിയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പഞ്ചസാര നന്നായിട്ട് മെൽറ്റാവുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരുപാട് അടിച്ച് പതപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ കുക്കിംഗ് ഓയിലോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫ്ലേവർ ഇല്ലാത്ത ഓയിലായാൽ മതി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാൽ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലേവറിനായിട്ട് 1 ടീസ്പൂൺ വനില എസൻസ് കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഈ ഒരു മിക്സ്ചർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരിപ്പയിലൂടെയാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. 1/2 കപ്പ് മൈദയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുത്തിട്ട് നമ്മുടെ വെറ്റ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പാച്ചുല കൊണ്ടോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഇതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. സ്പാച്ചുല കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നേരത്തെ ഞാൻ കാണിച്ച ആ വൈഡ് വിസ്കില്ലേ അത് ഉപയോഗിച്ചിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ മതി. വിപ്പ് ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ കറക്കാനേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ റെഡിയാണ്. ഈ കേക്ക് ബാറ്ററിന് പകുതി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പം വാനില കേക്ക് ബാറ്ററാണ് റെഡി ആയിട്ടുള്ളത്. ഇനി ഇതേ ബാറ്റർ തന്നെയാണ് നമ്മൾ ചോക്ലേറ്റ് കേക്കിന് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. പകുതി വനില നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി പകുതിയിലാണ് നമ്മൾ കൊക്കോ പൗഡർ ചേർക്കുന്നത്. അതും ഇതേപോലെ തന്നെ അരിപ്പയിലൂടെ വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ കേക്ക് ബാറ്റർ കുറച്ച് തിക്കായിട്ടാണുള്ളത്, അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് പാൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ വാനില ബാറ്ററിൻ്റെ അതേ കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് ഈ ചോക്ലേറ്റ് ബാറ്ററും വേണ്ടത്. കൂടുതൽ പാൽ ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് നടുവിലൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പ്രസ്സായി നിൽക്കും, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അടുപ്പ് ഓഫായിട്ടാണ് ഉള്ളത് കേട്ടോ, ഇപ്പം ഒന്നും കത്തിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഓരോരോ തവിയായിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നടുവിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓൾട്ടർനേറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം വാനില കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക, പിന്നെ ചോക്ലേറ്റ് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എടുക്കുന്ന മെഷർമെൻറ്റ് ഒരേ രീതിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഈവൺ ആയിട്ടുള്ള ലെയറായിട്ട് തന്നെ നമുക്ക് ആ മാർബിൾ കേക്കിൽ ഡിസൈന് കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 22 സെൻറ്റിമീറ്റർ വായവട്ടമുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനായിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നോൺ സ്റ്റിക്ക് പോട്ട് എടുക്കാം. പിന്നെ അടി കട്ടിയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതേ രീതിയിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് എല്ലാ മാവ് തീരുന്നത് വരെ ഒഴിച്ചു കൊടുക്കുക. വനില മാവും ചോക്ലേറ്റിൻ്റെ അതേപോലെ തന്നെ ബാറ്ററും രണ്ടും തീരുന്നത് വരെ ഓൾട്ടർനേറ്റ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഡിസൈൻ ചെയ്യാതെ ബേക്ക് ചെയ്താലും ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ നടുവിൽ നിന്ന് സൈഡിലേക്ക് ഞാൻ ആദ്യം 4 വരയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ നടുഭാഗത്തായിട്ടും ഓരോന്ന് ഇതുപോലെ പുറത്തേക്ക് വരുന്ന രീതിയിൽ, നടുവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ തവണ ഇതുപോലെ വലിച്ചു കൊടുക്കുമ്പോഴും ടൂത്ത് പിക്ക് ഒന്ന് തുടച്ചിട്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. അപ്പം ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഡിസൈൻ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്ന പോർഷനിൽ നിന്ന് പുറത്തുനിന്ന് അകത്തേക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനിതാ പുറത്തുനിന്ന് അകത്തേക്കും ഇതേപോലെ ഒന്ന് ടൂത്ത് പിക്ക് എല്ലാ ഭാഗത്തുനിന്നും ഓടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെ നടുവിലൂടെയാണ് ഈ ഒരു ഡിസൈനായിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ചെയ്തിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇനി എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ചെറിയ തീയിലേക്ക്, വളരെ ചെറിയ തീയിലേക്ക് ആക്കിയിട്ട് വയ്ക്കുക. എന്നിട്ട് 25 മുതൽ 30 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ആക്കിയിട്ട് എടുക്കാം. മുകൾ ഭാഗം ഡ്രൈ ആയി വരുന്നവരെ വേണം ബേക്ക് ചെയ്യാനായിട്ട്.
ഗ്യാസിൻ്റെ റെഗുലേറ്റർ മേലോട്ട് തിരിച്ചിട്ട് വളരെ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചത്. എനിക്കിപ്പോൾ ഏകദേശം 30 മിനിറ്റിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് കുത്തി നോക്കിയപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലുള്ള ബേക്കിംഗ് പേപ്പർ മാറ്റിയിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ചൂട് തടയാനൊന്നും കാത്തിക്കുന്നില്ല, ചൂട് തടഞ്ഞിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.